हलो फ्रेंड्स वेलकम टू फेमिस अपू ना अटी कलेक्शन वह ना प्रीमियम लेवल फुल सैटे वह पार्टी वेर कैशल वेर टॉप्स ना अटी कलेक्शन अब मिस स्किपेटा ऑनलाइन ऑर्डर्स अल ना विश्वल का नंबर वाट्सअपे मॉडल स्क्रीनशॉट अगर डीटेल चो ऑर्डर तरह ऑर्डर ना मेषरमेंट क्यों करक्ट डीटेलिंग अदायटा ओके आरती बुक श्रमित मेटा अब बुक रेस्पोसीबल इतने कलेक्शन अप्डेशन ऑफर्स डीटेल वीडू वीडू कमें चानल लाइक षेर सब्सक्राइब अब बेल अमृत मरक फस्टे नोकी ना प्रीमियम लेवल कुछ हेवी आईटर पार्टी वेर अब हेवी आवे अंतर एमंटि कुछ हेवी उ मेटीरियल आने ना ओरीजल प्रीमियम लेवल जोर्जेट लाइनिंग कूड़ी अटाचडी का ना सोलिड वर्क कॉम्बिनेशन स्टोन वर्कूड मिक्स कॉम्बिनेशन वन सैस एक्सलोटे डबल एक्सएल एक्सएल को लेंत ऐसी 46 इंच लेंत वह नोकी रौंड नेक अल फ्रंट पोर्शन नोकी ना सोलिड वर्क ना हेवी वर्क कॉम्बिनेशन अप टू डाउन वे कवर नोपिल रेट नोकी रूटना अत्र ना रेट वाला अल डिस्कटी न ऑनलाइन पर स्लीवल वरा स्लीव हेवी वर्क कंसप्त वित् स्टोन वर्कूबेशन वर्क कंप्लीट लाइनिंग अटाचडे वरा बोर्डर ना हेवी आईटे निका ईर पोर्शन पर लाइनिंग अटाचडे बैक वरा प्लेन कंटिन्यूशन पैंस वरा पैंस वण सैड पट वण सैड इलास्टिकाइट निकल एंडिले वरा वन सैड हेवी बोर्डर वित् लाइनिंग अटाचडा षोल वरा ना हेवी आईटे वह ना हेवी पार्टी वेर टाइम टोपिल षोल ना हेवी आईटे वर्क टू सैड स्कैल वर्क ना वृत्न अति स्टोन वर्कू डेड वर्कूट ना हेवी आईटा अब विध एल डार्क षेड नम्बर बैलेंस मूं षेड अवेलेबल अत्यावश्य ना वीति नील षोल ना कोर्ण षोट सेंस ना प्रीमियम लेवल सैटेट कलेक्टेट अद्यम पीससोंधम षोपे नमुक कलर्स प्रोडक्ट नाइट रंजा रंजी हेवी पार्टी वेर कंसप्टर फुल सैट अब अ नोके कलर्स आधम डार्क षेड पैंस पैंस वण सैड वर्क कीपेटा षोल नोकी ना फस्टे का सें कंसप्त कलर मैं डिफरेंट आटे षोल नोक ना बीति नील षोल अल याद का ईर रेजिल अलग इंगे कंसप्ट प्रोडक्ट आवश्यक धैर्य ना अटी प्रोडक्ट षोपे ना रीती एंक्वर षोपिले ऐसे रूरी लास्ट ना डिस्कट को इत्र डिस्कट् ना सब्सक्रैबल ई मूं कलर्स नवेलबाइट नोकी ना भंगीटर पार्टी वेर मेटीरियल आने डायमंड जॉर्जेटिल सोरी इन स्टिकर्स वे संभव अब बोर्डर टू बोर्डर ना भंगीटर वर्क अभी ना वृत्त कोपर वर्क कंटिन्द वित् लाइनिंग अटाचडा सैज डबल एक्सएल नोकी रौंड नेक अलग फ्रंट पोर्शन ना भंगी स्टोन वर्कू आड वर्कूँ कीपेटे स्लीव कंप्लीट लाइनिंग अटाचडे फुल लेंत स्लीव फुल लेंत तापर पटी प्रोडक्ट एंडिले बोर्डर पेटे ताड़े वरा नोकी ईर पोर्शन वे ना हेवी आईटे ईर पोर्शन वे लाइनिंग अटाचडे बैक वरा प्लेन कंटिन्यूशन निकाटा पैंस वरा नोकी पैंस रौंड इलास्टिकल एंडिले बोर्डर आड वर्कू ना वृत्त वित् लाइनिंग इलाटाचडे षोल ना हेवी आईटर कंसप्टा अत्यावश्यम ना वीति नील षोल
കംപ്ലീറ്റ് വർക്ക് ത്രെഡ് വർക്ക് നല്ല ഹെവി ആയിട്ടാണ് പോയിട്ടുണ്ട് ആ ഒരു ടു സൈഡ് ആ ഒരു ത്രെഡ് വർക്കും കീപ്പ് ചെയ്തിരിക്കുന്നുണ്ട് നാല് കോർണറിലും ആ ഷോർട്ട് സെൽസ് നിൽക്കുന്നത് കേട്ടോ അപ്പൊ നല്ലൊരു ഹെവി പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റില്ല ഹെവി ആയിട്ടുള്ളൊരു ഷോളില് നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്കാണ് ടോപ്പിലും വന്നിട്ടുള്ളത് കേട്ടോ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത് അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ഒരുവിധം എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് നല്ലോണം ആ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുള്ളൂ ഇപ്പൊ റേറ്റ് ആണെങ്കിൽ 12.95 ഉള്ളൂ അപ്പൊ 12.95 നല്ല ഹെവി പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റില്ല എന്നാലും ഷോളിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള ഒരു ഫുൾ സെറ്റ് എന്ന് തന്നെ പറയാം അപ്പൊ സൈസ് XXL ആണുള്ളത് പിന്നെ ഞാൻ XXL പറഞ്ഞിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് സൈസ് ആണ് XXL വന്നത് അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് താഴെയുള്ള സൈസ് ആയിരിക്കും വരെ ചൂസബിൾ ആണ് കേട്ടോ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫിറ്റിംഗിൽ നിൽക്കും കേട്ടോ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് ആ ഷോളിലൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ ഒരുവിധം ഡാർക്ക് പാറ്റേൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവരല്ലേ ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ് വളരെ ചെറിയൊരു പ്രൈസിലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ ഇത്രയും ഹെവി ഷോൾ വർക്കൊക്കെ ആയിട്ടുള്ള ഒരു റെഡിമെയ്ഡ് സ്യൂട്ട് ഈ ഒരു പ്രൈസിൽ എന്തായാലും നിങ്ങൾക്ക് പുറമേ കിട്ടില്ല കേട്ടോ ഇതൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ കറക്റ്റ് മെറൂണല്ല ഒരു റെഡും മെറൂണും കൂടി മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ് നല്ല കളർ തന്നെയാണ് അപ്പൊ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും സൂപ്പർ തന്നെയാണ് അപ്പൊ ഈ കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഐറ്റം നോക്കി നോക്കിയേ കംപ്ലീറ്റ് പ്രിന്റഡ് എന്ന് പറയാൻ പറ്റില്ല എന്നാലും ഷോളും ടോപ്പും പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ് വന്നിട്ടുള്ളത് പിന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നെ നിങ്ങൾ ചെറിയ സൈസ് എന്താ കൊണ്ടുവരാത്തുള്ളത് അപ്പൊ ഇതിന്റെ സൈസ് XL കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് ലാർജിന്റെ സൈസ് ഉള്ളൂ ലാർജ് എന്ന് പറയാൻ നേരത്തെ 1 സൈഡ് 20 ആണ് വന്നത് ചുറ്റളവ് ഒരു 40 ആണ് വന്നത് അപ്പൊ ലാർജ് സൈസ് ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു സോഫ്റ്റ് ഓർഗൻസയിൽ വന്നൊരു പാർട്ടി വെയർ പ്രിന്റഡ് ഫുൾ സെറ്റ് എന്ന് തന്നെ പറയാം ഇപ്പൊ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട് മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ഓർഗൻസ ആണ് ലോക്കൽ മെറ്റീരിയലൊന്നുമില്ല നല്ല വൃത്തിയായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ പിന്നെ നോക്കിയിരിക്കേണ്ട ഫുള്ളി ഹാൻഡ് വർക്കാണ് ആ ഒരു വീനെക്കിൽ ബോർഡറായിട്ട് പോയിട്ടുള്ളത് പിന്നെ ചെറിയൊരു സ്റ്റോൺ വർക്കും കൂടി മൈൽഡ് ആ രീതിയിൽ പോകുന്നുണ്ട് പിന്നെ സ്ലീവിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് സ്ലീവൊക്കെ ഓൾമോസ്റ്റ് ഫുൾ ലെങ്ത് വന്നുണ്ട് എൻഡിലേക്ക് ആ ഒരു ലേസ് ബോർഡർ നിൽക്കുന്നുണ്ട് പിന്നെ അട താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കി ആ ഒരു കമ്പ്യൂട്ടർ പ്രിന്റ് കോമ്പിനേറ്റിലെ എൻഡിൽ ആ ഒരു ലേസ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കളേഴ്സ് ആണെങ്കിൽ 4-5 കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളത് പിന്നെ അട ഇതിൽ പാൻസ് വരാൻ നേരത്ത് ആ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് എൻഡിലേക്ക് ആ ഒരു ബോർഡർ പ്രിന്റ് പോകുന്നത് റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ വന്നത് പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് സോഫ്റ്റ് ഓർഗൻസ ആണെങ്കിലും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ ആണ് കേട്ടോ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് പറയാം അതിൽ യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല കേട്ടോ അത്യാവശ്യം നല്ല വീതിയിൽ നല്ല നീളത്തിലുള്ള നല്ല വലിയ ഷോൾ എന്ന് തന്നെ പറയാം അപ്പം ലാർജ് സൈസ് ആയിരിക്കും നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് വളരെ ചെറിയൊരു പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ എന്തായാലും നല്ല അടിപൊളി തന്നെയാണ് ഇപ്പൊ എന്താണ് ചെസ്റ്റ് മെഷർമെന്റ് 40 പറയണമെങ്കിൽ ഇതിൽ ചെസ്റ്റ് മെഷർമെന്റ് 38 ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ കാരണം ഷോൾഡർ ഒക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയിരിക്കും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തൊക്കെ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ ഫിറ്റിംഗ് നിൽക്കോട്ടോ കേട്ടോ ഇപ്പൊ സോഫ്റ്റ് ഓർഗൻസയിൽ നല്ലൊരു മെറ്റീരിയൽ വളരെ ചെറിയൊരു പ്രൈസില്ല കേട്ടോ നമ്മള് സാധാരണ നിങ്ങൾക്ക് അറിയാലോ 1000 ബിലോ ആയിട്ട് കൊടുത്തിരുന്ന റിംഗിൾ മെറ്റീരിയൽ ആയിരുന്നു ഇപ്പൊ നമ്മള് സോഫ്റ്റ് ഓർഗൻസ് ഒക്കെ ആ ഒരു പ്രൈസിൽ വളരെ ചെറിയൊരു പ്രൈസിൽ കൊടുക്കുന്നതാണ് അപ്പൊ ഒരു പക്ക ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കണത് കേട്ടോ ഇത്രയും ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ ചെറിയ പ്രൈസ് ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു എന്താണ് ഡിമാൻഡ് ഈ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും വീഡിയോ കാണാൻ നേരത്ത് ഒരുവിധ ആൾക്കാർ ഇപ്പൊ ഒരു ഡെയിലി വെയർ കൺസെപ്റ്റ് പോലെ നമ്മളിപ്പോൾ റെഗുലറായിട്ട് ഇങ്ങനത്തെ ഒരു പ്രൈസിൽ ചെയ്യണ ആരം കൊണ്ടിട്ട് ഒരു ഡെയിലി വെയർ കൺസെപ്റ്റ് പോലെ ആൾക്കാർ ഈ ഒരു ചെറിയ പ്രൈസിൽ കിട്ടുമെങ്കിൽ കണ്ണും പൂട്ടിയെടുക്കണ്ട കേട്ടോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു പ്രൈസിലൊന്നും ഈ ഒരു പ്രൊഡക്റ്റ് പുറമേ ഒരു ഷോപ്പിൽ നിന്നും കിട്ടൂല അപ്പം നമ്മൾ വളരെ ചെറിയൊരു മാർജിൻ ഇട്ട് സെയിൽ ഔട്ട് ചെയ്യണ പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കണം കേട്ടോ അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ അടുത്തായിട്ട് നോക്കി നോക്കിയേ ഇതും
നല്ല പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ആണ് ട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളൊരു 46 inch ആണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കിയൊക്കെയുണ്ട് റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്രണ്ട് പോർഷനിൽ തന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിലേക്ക് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എൻഡിലേക്ക് ഒരു ബോർഡർ ആയിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്തെ ഉണ്ട് ഇങ്ങനെ ഒരു ക്ലോസ് വർക്ക് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ബോർഡർ എക്സ്ട്രാ പീസ് അല്ല, അതിൽ തന്നെ ആയിട്ടുള്ള ത്രെഡും സീക്വൻസ് വർക്ക് തന്നെയാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ പാൻസ് വരാൻ നേരത്തെ നോക്കിയിരിക്കുകയാണ്, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക്കിൽ എൻഡിലേക്ക് ബോർഡർ ആയിട്ടാണ് പോയിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ടബിൾ ആയിട്ടുള്ളൊരു പാൻസിൻ്റെ സൈസും ഉണ്ട്. ഇത് വേണമെങ്കിൽ എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യുക കേട്ടോ. ചെറിയൊരു ഡിഫറൻസ് തന്നെ ഉണ്ടാവുള്ളൂ. ഓൾമോസ്റ്റ് എൻ്റെ ഷോൾഡറൊക്കെ സെയിം തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് വർക്ക് പോലെ നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡ് പോയിട്ടുണ്ട്. ചെറിയൊരു ബുട്ടി ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഷോള് തന്നെ പറയാം. ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു പാർട്ടി വെയർ സെറ്റൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 95 ഉള്ളൂ. 95 ഈ ഒരു പ്രൊഡക്റ്റൊക്കെ എന്തായാലും അടിപൊളി തന്നെയാണ് കേട്ടോ. അതും ഡയമണ്ട് ജോർജറ്റ് ആണോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരുവിധം എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബിലോ 1000 നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ പ്രൈസിന് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഈ ചെറിയ പ്രൈസിലുള്ള പ്രൊഡക്റ്റിനായിരിക്കും ഒരുപാട് എൻക്വയറീസ് വന്നെ കേട്ടോ. അപ്പൊ ഇതൊന്നും ഒരുപാട് പീസസ് ഒന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. അപ്പൊ ഇത് ആർക്കൊക്കെ കിട്ടും എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ചിലവർക്ക് കിട്ടും, ചിലവർക്ക് മിസ്സാവും. അപ്പൊ സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങക്ക് ദേഷ്യം നന്നായിട്ട് കാര്യമില്ല. പരമാവധി നമ്മൾ ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സിനെയും കവർ ചെയ്ത് പോകണ്ട. എന്നാലും തിരക്ക് വരാൻ നേരത്ത് ചില കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് മിസ്സായി പോകുന്നുണ്ട്. അത് മനഃപൂർവ്വമല്ല, ആ ഒരു തിരക്കിന്റെ ഒരു ഭാഗമായിട്ടാണ് അങ്ങനെ വന്നേട്ട. പ്രത്യേകിച്ച് ഈ ഒരു പ്രൈസിനൊക്കെ കൊടുക്കുമ്പോ എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഡിമാൻഡ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റഡ് ഫുൾ സെറ്റ് തന്നെ പറയട്ടെ. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ജോർജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ക്ലോത്ത് ഒക്കെ പിടിച്ചു നോക്കാൻ നേരത്തെ ആ ഒരു പാറ്റേൺ ലെവലിലുള്ള മെറ്റീരിയൽ എന്ന് പറയാം. പിന്നെ വേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫാൻസി പ്രിന്റ് കൂടി ആയിട്ടുള്ള ഈ ഒരു പാറ്റേൺ പോയിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സൈസ് ഞാൻ പറഞ്ഞില്ലേ ഡബിൾ എക്സൽ ഉണ്ട്. പിന്നെ ലെങ്ത് 47 ഉണ്ട്. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളവർക്കും പറ്റിയൊരു ടോപ്പ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്, അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റും പോയിട്ടുണ്ട്. അതിൽ തന്നെ ഹാൻഡ് വർക്കും കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തി കൊടുക്കണ്ട ഇങ്ങനെ വരാൻ നേരത്ത്. പിന്നെ സ്ലീവിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അതിലും ഓൾ ഓവർ പ്രിന്റും പോകുന്നുണ്ട്, എൻഡിലേക്ക് ആ ഒരു ബോർഡറും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കിയൊക്കെയുണ്ട്, ഈ സൈഡും ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഫുള്ള് കമ്പ്യൂട്ടർ പ്രിന്റ് ആണ്, ലോക്കൽ പ്രിന്റ് ഒന്നും അല്ല. എൻഡിലേക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിയൊക്കെയുണ്ട്, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ തന്നെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തി കൊടുക്കാനുണ്ട് മൊത്തത്തിൽ ആ ഒരു പ്രിന്റ് കാണാൻ നേരത്ത്. പിന്നെ കളേഴ്സ് ആണെങ്കിൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ടൈപ്പ് കളേഴ്സ് അല്ല, ഒരുവിധം എല്ലാം ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്, വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും ആ ഒരു പാൻസിന് വന്നില്ല. അത്യാവശ്യം ആ ഒരു ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റവും കിട്ടുന്നുണ്ട്. പിന്നെ ഷോളും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടത്തരം രീതിയിൽ നല്ല നീളമായിട്ടുള്ള ഷോളാണ് കേട്ടോ. അണ്ട വലിയ രീതി പ്രതീക്ഷയായിട്ട് ഈ ഒരു സെറ്റ് എടുക്കണം കേട്ടോ. ഷോളില് നല്ല ഭംഗിയായിട്ട് ആ ഒരു ഇതിന് മാച്ച് ആയിട്ടുള്ളൊരു, അതായത് ആ ഒരു ടോപ്പിന് മാച്ചായിട്ടുള്ള കോമ്പിനേറ്റിൽ തന്നെയാണ് ആ ഒരു ഷോൾ പോയിട്ടുള്ളത്. നാല് ചുറ്റുമാർ ലേസ് ബോർഡറൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അണ്ട അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസിൽ കൊടുക്കുന്ന നല്ലൊരു പ്രൊഡക്റ്റ് എന്ന് പറയാം. അപ്പോൾ റേറ്റ് ആണെങ്കിൽ 8.95 ഉള്ളൂ. 8.95 ഇത് എന്തായാലും അടിപൊളി തന്നെയുണ്ട്. അതും ഈ ഒരു മെറ്റീരിയലിൽ സാധാരണ ബിലോ 1000 നിങ്ങൾക്ക് അറിയാലോ ഓൾമോസ്റ്റ് നമ്മൾ കൊടുത്തിരുന്ന റിങ്കിൾ മെറ്റീരിയൽ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു മെറ്റീരിയലിൽ എന്തായാലും അടിപൊളി എന്നാണ് പറയാം കേട്ടോ. അപ്പൊ ചെറിയ പ്രൈസിലുള്ള, പ്രത്യേകം പറയണ്ടേ, ചെറിയ പ്രൈസിലുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും ഒരുവിധം അതിന് എൻക്വയറി വീഡിയോസിൽ കാണാൻ നേരത്ത് വന്നത് തന്നെ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ തന്നെ തീർന്നു പോകാൻ വളരെയധികം ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് ആർക്കൊക്കെ കിട്ടും എന്ന് യാതൊരു ഐഡിയ ഇല്ല. അട കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഇംഗ്ലീഷ്
ടച്ച് കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ലൈറ്റ് ഷെയ്ഡ്. അപ്പൊ ലൈറ്റ് ഷെയ്ഡൊക്കെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ ചെറിയൊരു പ്രൈസിൽ കിട്ടണ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെ പറയട്ടെ. നമ്മളിങ്ങനത്തെ ഫസ്റ്റിലേക്ക് കൊടുത്തിരുന്നത് എങ്ങനെ വന്നാലും 1000 എബോ തന്നെയാണ് കൊടുത്തിരുന്നത്. ഓൾമോസ്റ്റ് വന്നിരുന്ന ഒരു 1295 ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പ്രൈസ് ഇട്ട് കൊടുത്തിരുന്ന ഐറ്റമാണ്. ഇത്രയും ചെറിയൊരു പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അത്തായിട്ട് നോക്കിയൊക്കെ ഇത് നല്ല പ്യുവർ കോട്ടൺ സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റിലാണ്. ഇതിൽ സൈസ് ചാർട്ടല്ല, കളർ ചോയ്സ് ആണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ 2XL ആണുള്ളത്. ലെങ്ത് ഏകദേശം ഒരു 45 inch ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സെറ്റ് വരാൻ നേരത്ത് ഒരുവിധം ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കുമല്ലോ കോട്ടൺ സെറ്റ് എടുക്കണവർക്ക്, അതറിയാൻ പറ്റൂട്ടെ. പിന്നെ നോക്കിയൊക്കെ ആണ് റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ വേറൊരു എക്സ്ട്രാ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. അത് പീസ് വർക്കല്ല, ഇതും കമ്പ്യൂട്ടർ പ്രിന്റ് തന്നെയാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയൊരു മൈൽഡായിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയൊക്കെ സ്ലീവും നല്ല ഭംഗിയായിട്ട് ആ ഒരു പ്രിന്റ് കോമ്പിനേറ്റ് തന്നെയാണ് പോയിട്ടുള്ളത്. എൻഡിലേക്ക് ഒരു ലേസ് ബോർഡർ പോകുന്നുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കിയൊക്കെ ആണ് താഴത്തേക്ക് വരാൻ നേരത്ത് ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ലേസ് ബോർഡറും കൂടിയും കവർ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാൻ എന്താണെന്ന് വെച്ചാൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടില്ല ഇതിൽ. അണ്ട ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിയൊക്കെ അണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ ക്ലോത്ത് എന്ന് തന്നെ പറയാം കേട്ടോ. അത് നല്ല ഒരു സോഫ്റ്റ് കോട്ടൺ എന്ന് തന്നെ പറയാം. പിന്നെ അണ്ട അതിന് മാച്ച് ആയിട്ടുള്ളൊരു പ്രിന്റിൽ തന്നെയാണ് ആ ഒരു പാൻസും തന്നെ കേട്ടോ. അതും കോട്ടൺ തന്നെയാണ്. പിന്നെ ഷോള് വരാൻ നേരത്ത് നോക്കിയൊക്കെ ഷോള് ഇങ്ങനത്തെ വരാൻ നേരത്ത് സാധാരണ ചെറിയ ഷോളൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ് വരാറുള്ളത്. അതും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് കേട്ടോ. അത് മാച്ചിങ് ആയിട്ടുള്ളൊരു പ്രിന്റ് കോമ്പിനേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭീതി, അത്യാവശ്യം നല്ല നീളത്തിലുള്ളൊരു ഷോളും കൂടിയിട്ട് തന്നെയാണ് അല്ലേ. പൊതച്ച് യൂസ് ചെയ്യുക. അപ്പോൾ കോട്ടൺ സെറ്റൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. വളരെ ചെറിയൊരു പ്രൈസിനാണ് കൊടുക്കുന്നത്, 8.95. 8.95 ഈ ഒരു ഫുൾ സെറ്റൊക്കെ എന്തായാലും അടിപൊളി പുള്ളി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനുള്ളവർക്ക് കോട്ടൺ സെറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് എന്തായാലും കൊടുക്കട്ടെ. നല്ല നല്ല ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കളേഴ്സ് ആണെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ് കേട്ടോ. ഷോൾ നോക്കിയിട്ട് ആ ഫസ്റ്റിൽ കാണിച്ച സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ. നോക്കട്ടെ, കുറേ പേര് കോട്ടൺ സെറ്റ് മാത്രം യൂസ് ചെയ്യണവരുണ്ട്. അവർക്ക് ഈ ക്ലോ മെറ്റീരിയൽ ചൂടൊന്നും പറ്റില്ല. കാരണം കൊണ്ടിട്ട് കോട്ടൺ സെറ്റ് ഇട്ട് ശീലിച്ചവർക്ക് കോട്ടൺ മാത്രമേ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഉള്ളവർക്ക് വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു കോട്ടൺ സെറ്റ് തന്നെ പറയട്ടെ. കോട്ടനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കോട്ടൺ സെറ്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഇങ്ങനത്തെ സെറ്റുകളിൽ വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ അതിലും വളരെ കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ കൊടുക്കണം കേട്ടോ. ഈ ഒരു സെറ്റൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുക്കണം 1195 കൊടുക്കണ പ്രൊഡക്റ്റാണ്. ഇത്രയും ഡിഫറൻസ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണം കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റും ആണ്, നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പ്രൊഡക്റ്റ്, അതിൻ്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ആയി. 3 ഷെയ്ഡ് മാത്രമുള്ളൂ അതിൽ ബാലൻസ് ഉള്ളു കേട്ടോ. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ് ഇത്. കിട്ടിയവർക്കൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ സൈസ് XL പറഞ്ഞിട്ടുള്ളെങ്കിലും ചിലത് ഇത് XXL ആരോട് എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്കും കറക്റ്റ് സൂട്ട് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഇലാസ്റ്റിക് വരാൻ നേരത്ത് നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നു കേട്ടോ. പിന്നെ അവർക്ക് ഇടാനാണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞിരുന്നു. പക്ക ഇമ്പോർട്ടഡ് ടച്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് 1000 kg ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അടിപൊളി തന്നെയാണ്. സൈസ് നമ്മളെന്നാലും ഇപ്പോൾ പറയുന്നത് XL തന്നെയാണ്. XXL എപ്പോഴും പറയാനുള്ള, ഇനി ഇൻ കേസ് വല്ല ടൈറ്റ് ആയി പോയി നമ്മൾ കുറ്റം പറയുന്നുണ്ട് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ലെങ്ത് ഒരു 53 inch ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി വെക്കാണ്ട ഒരു ചെറിയ ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ലേസ് ആണ്ട്. നിങ്ങൾ ഈ ഒരു ലേസിൻ്റെ തന്നെ ഒരു എക്സ്ട്രാ പീസ് നിങ്ങൾ മുറിച്ച് മേടിക്കണമെങ്കിൽ തന്നെ മീറ്ററിൻ്റെ റേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ കിളിക്കും. അപ്പം അങ്ങനെ വെച്ച് നോക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സെറ്റൊക്കെ ഈ ഒരു മെറ്റീരിയലിലൊക്കെ ഈ ഒരു പ്രൈസിൽ അടിപൊളി തന്നെയാണ്. പിന്നെ സ്ലീവ് നോക്കിക്കണ്ട, ഫുൾ സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബലൂൺ ടച്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻ്റെലേക്ക് ലാസ്റ്റിക് ആയിട്ട് നിൽക്കേണ്ട ചെറിയൊരു ഫ്രിൽഡ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നല്ലൊരു പ്രീമിയം ലെവൽ ഇലാസ്റ്റിക് തന്നെയാണ് ഹിപ്പ് ഭാഗത്ത് വരുന്നത്. പിന്നെ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ടെക്സ്ചർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മെറ്റീരിയൽ തന്നെ പറയാം. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല എൻ്റെലേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെയാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ യൂസ് ചെയ്യാനൊക്കെ നല്ല, അതായത് റെഗുലർ യൂസിനൊക്കെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല റഫായിട്ടും അടിച്ചുപൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. റേറ്റ് 995. 995 നല്ലൊരു ലോങ് ഗൗൺ എന്ന് തന്നെ പറയാം കേട്ടോ.
അതായത് ലോക്കൽ മെറ്റീരിയൽ അല്ല. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ബാലൻസ് ഉള്ള മൂന്ന് കളേഴ്സ് നമ്മൾ ജസ്റ്റ് ഇതിൽ കാണിക്കുന്നത് മാത്രമുള്ളൂ. നിങ്ങൾക്ക് താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുക്കാതെ മാത്രമേട്ടോ കണ്ടേ. അപ്പൊ ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് സൈസ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നാലും നാല് പ്രിന്റിലാണ്, നാല് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ്. മെറ്റീരിയൽ ആണെങ്കിൽ റയോൺ റിംഗൽ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ അതായത് പ്ലസ് സൈസ് ആയിരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സൈസാണ്. 3XL, 4XL, 5XL അങ്ങനെ നാല് സൈസിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. അതില് ഞാൻ പറഞ്ഞില്ലേ മൾട്ടി കളേഴ്സിലും മൾട്ടി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നാല് സൈസ് ആയിട്ട് അപ്പൊ പ്ലസ് സൈസ് ആയിരിക്കും. നല്ല അടിപൊളി ടോപ്പാണ് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അപ്പൊ സൈസ് മറക്കണ്ട, 3XL, 4XL, 5XL കേട്ടോ. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം 48 inch ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേണ്ട, ഒരു ചൈനീസിനൊക്കെ പോലെ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ബട്ടൺ ഇതിൽ ഓപ്പൺ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫീഡിങ് ആയിരിക്കും, വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് ഒരു ബട്ടൺ യൂസേജ് പോലെ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് മാത്രം കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്രീമിയം ലെവല് റിംഗിൾ മെറ്റീരിയൽ എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഫുൾ ലെങ്ത് സ്ലീവ് തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെഡോക്ക് ഉള്ള സ്ലീവ് തന്നെയാണ് കണ്ടാ. എൻ്റെലേക്ക് വേറെ ഒരു പട്ട പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ സെയിം പ്രിന്റ് തന്നെയാണ് നോക്കൂ. പിന്നെ വേറെ സംഭവങ്ങളൊന്നുമില്ല, ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ ആണ്. ചെറിയൊരു ഫ്രണ്ട് ഓപ്പണും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കോമ്പിനേറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളതാണ്. അപ്പൊ നല്ല ബിഗ് സൈസ് ആയിരിക്കും, നോർമൽ ടോപ്പ് ആവശ്യമുള്ളവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ റേറ്റ് ആണെങ്കിൽ വളരെ ചെറിയൊരു പ്രൈസിലാണ് കൊടുക്കുന്നത്. 5×95 5×95 3XL, 4XL, 5XL കേട്ടോ. അങ്ങനെ മൂന്ന് സൈസിലാണ് കേട്ടോ. കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളി ഷെയ്ഡ്സ് തന്നെയാണ്, അടിപൊളി പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഒരു കാഷ്വൽ ടോപ്സ് ഒക്കെ താല്പര്യം ഉള്ളവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ്. എസ്പെഷ്യലി നിങ്ങൾക്ക് ഒരു ഫീഡിങ് പെർപ്പസിനും കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്റ്റിച്ചൊക്കെ പിടിപ്പിച്ച് യൂസ് ചെയ്യാമെന്നുള്ളത് മാത്രമുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചില പ്രിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് ഏകദേശം ഒരു നീ ലെങ്ത് ടൈപ്പ് ടോപ്പ് ആണ് വന്നിട്ടുള്ളത്. അല്ല കോളർ നെക്ക് എന്ന് വെച്ചാൽ ചെറിയൊരു ചൈനീസ് നെക്ക് മാത്രമാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ഡോ മെറ്റീരിയൽ, അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയൽ, ഒരു പ്രീമിയം ലെവൽ ലുക്ക് തന്നെ ആ ഒരു മെറ്റീരിയലിൽ കിട്ടും. പക്ഷെ വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ സൈസ് ഓൾമോസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ലാർജ് ആണ്. ലാർജ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ വരെ ആംഫിറ്റ് 1 side 20, ചുറ്റളവ് ഒരു 40 ആണ് വന്നിട്ടുള്ളത്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 36 inch ലെങ്ത്തോളം വന്നിട്ടുണ്ട്. പിന്നെ നോക്കിയൊക്കെയാണ്ട ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ചൈനീസ് നെക്ക് പോലെ പോയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം, വേണമെങ്കിൽ ഫീഡിങ് പെർപ്പസ് ആയിരിക്കും ഇത് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാമെന്ന് മാത്രമുള്ളൂ കേട്ടോ. പിന്നെ ഉണ്ട് അതിൻ്റെ കട്ടിങ് തന്നെ പോയിട്ടുള്ളത് ഉണ്ട്. ഇങ്ങനൊരു കട്ടിങ് ഷേപ്പിലാണ് പോയിട്ടുള്ളത്. സൈഡിൽ ഇങ്ങനെ ചെറിയൊരു പ്ലീച്ചൊക്കെ ആയിട്ടൊരു മോഡസ്റ്റ് വേറെ ടച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഒരു സ്ലീവ് ഫുൾ ലെങ്ത് എന്ന് പറയാനില്ല, എന്നാലും അതിന് തൊട്ട് താഴെയായിട്ട് നിൽക്കും, ഏറ്റത്തിൽ ഇലാസ്റ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡോ മെറ്റീരിയൽ ഡെൽറ്റ മെറ്റീരിയൽ എന്നൊക്കെ ഇന്ന് പറയാനുണ്ട്. അപ്പോൾ മെറ്റീരിയൽ ഇത് കുഴപ്പമില്ല കേട്ടോ, സക്സസ്ഫുൾ ആണ്. ഒരുപാട് പേര് എടുത്തിട്ട് നല്ല റിവ്യൂ ഒക്കെ മെറ്റീരിയൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ 4.95. അപ്പോൾ 4.95 ഇതൊരു നീ ലെങ്ത് ടോപ്പൊക്കെ നിങ്ങൾക്ക് എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോളേജിൽ ഔട്ടിങ്ങിനൊക്കെ പോകാൻ നേരത്തൊക്കെ, അതായത് കോളേജിലും പോകാൻ നേരത്ത് യൂസ് ചെയ്യാം, ഔട്ടിങ്ങിനും പോകാൻ നേരത്തൊക്കെ കാഷ്വൽ വെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വളരെ ചെറിയൊരു പ്രൈസിലുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ പറയട്ടെ. നല്ലൊരു മെറ്റീരിയൽ തന്നെ കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ടും ഇഷ്ടമായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ധൈര്യമായിട്ട് ഷോപ്പിലെടുത്ത് വെക്കാം. കാരണം ആരും ഈ ഒരു മെറ്റീരിയലിനെ പിടിച്ചു നോക്കിയാൽ തന്നെ ഒരു കുറ്റം പറയില്ല കേട്ടോ, നല്ല മെറ്റീരിയൽ ആണെന്ന് പറയുള്ളൂ. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്കൊരു കാഷ്വൽ വെയർ ഒക്കെ കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് എടുത്തോട്ടെ.